മറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും. ചയനത്തിൽ ശിവദർശനേ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നോ പുലരിയായി ഒഴിമാറുന്നു നീരാള യാത്രയാ. ആ പൊൻപുലരിയിൽ കുടിക്കടവിൽ തേജസാഞ്ചൊലിക്കുന്നൊരു പൈതൽ ശിവദേവൻ നൽകിയ നിധിയല്ലയോ മറയ്ക്കലോ സന്തോഷം അലതല്ലി. ഉണ്ണി വളർന്നു ബാലനായി കൗമാരം പടിവാതിൽ എത്തി നിന്നു മാറുന്നു ഭാവങ്ങൾ രീതികൾ ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ അടിയാളത്തിലെ കൂട്ടുകൂടി തോട്ടിൽ ചൂണ്ടയിട്ടു കാട്ടിൽ നായാടി കല്ലുകൊണ്ടി മാംസം കഴിച്ചിടുന്നു. എന്റെ പരദേവതേ ഇല്ലം മുടിച്ചിടുമല്ലോ. ഓടിഷ്ടയാകുന്നതും നാട്ടി ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല പൊന്നുണ്ണി ഒരുത്തക്കേറുകളേറെയായി. അർത്ഥം കഴിഞ്ഞപ്പോ അമ്മതൻ മാനസം സ്നേഹമായി പിന്നെ വാത്സല്യമായി. മനക്കര മച്ചിന്നെ എത്തിയ അമ്മ പറപ്പുടെ വാതിൽ തുറന്നു നോക്കി. ആകെ സ്തംഭിച്ചു തമ്പ്രാട്ടി ഉണ്ണി വളർന്ന മച്ചുക്കകത്ത് തലവീഴുന്നു കരയും മുഖവും കാണാനില്ല. പരിഭ്രമിച്ചോടി തമ്പ്രാട്ടി പടിപ്പുറ വാതിൽക്കലെത്തി നിന്നു. മനക്കരെ മച്ചും തകർത്തുണ്ണി വെറും ദൈവമായി മാറി. തലയ്ക്കു മുകളിൽ തലയിൽ ജ്വലിക്കുന്ന അഗ്നിഗോളം. ഭയന്നൊര തമ്പ്രാട്ടി നോക്കാനാവാതെ കൈകൾ കൂപ്പി നിന്നു. അലറുന്ന ഉണ്ണി അമ്മയോട് ചൊല്ലി മനുഷ്യനു ജാതിയൊന്നാണ്. അടിയാളപ്പറയാൻ ദൈവമാകും ഞാൻ മുട്ടപ്പൻ ദൈവമായിരഞ്ഞാടും. ദൈവമായാലും അമ്മയ്ക്കു നീ ഉണ്ണി ഈ അഗ്നിഗോളത്താൽ ഉണ്ണി നിൻ മുഖം ഒന്നു കാണാനില്ല. കണ്ണുകൾ മൂടി മുട്ടപ്പനായി നീ ദർശനം നൽകൂ പരശിനിക്കടവിൽ. അന്നു തൊട്ടിന്മാർ പരശിനിക്കടവിൽ മരുതേ